30 പേര് ഒരു ക്ലാസ്സിലിരിക്കുന്നത് കരുതുക. 30 പേർക്കും റാങ്ക് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും PSC എക്സാമിന്? അതെ, ആ മാജിക്കുമായിട്ട് ഞങ്ങൾ കോഴിക്കോടേക്ക് എത്തുകയാണ്. ഈ 30-ൽ ഒരാളാകാൻ നിങ്ങൾ തയ്യാറാവണോ? നിങ്ങൾ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, പഠിക്കുന്നവരായിക്കോട്ടെ, സാറ്റർഡേ സൺഡേ നിങ്ങൾക്ക് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഡിസംബറിൽ നടക്കാൻ പോകുന്ന CCയുടെ ആദ്യത്തെ ഓഫ്ലൈൻ ക്യാമ്പസിൻ്റെ ഭാഗം നിങ്ങൾക്കുമാകാം. പഠിച്ചു തുടങ്ങുന്നത് സിസ്റ്റമാറ്റിക്കായിട്ട് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പരിഗണന കൊടുത്ത് നമ്മുടെ SCERT NCERTയിൽ നിന്ന് തുടങ്ങി നിങ്ങളെ ഒരു PSC ലിസ്റ്റിൻ്റെ ഏറ്റവും ആദ്യത്തെ റാങ്കുകളിലേക്ക് എത്തിക്കാൻ CC പുതിയ ഓഫ്ലൈൻ ക്യാമ്പസുമായിട്ട് കോഴിക്കോടേക്ക് വരുന്നു. വെറും 30 സീറ്റ് മാത്രമേ ഉള്ളൂ. കോഴ്സ് ഫീസ് 7500 റുപ്പീസാണ്. ഓപ്പണിംഗ് ഓഫറാണ്. 3 മാസം കൊണ്ട് നമ്മുടെ ലെവല് മറ്റൊരു രീതിയിലേക്ക് മാറും. അപ്പോൾ റെഡിയല്ലേ എല്ലാവരും? ഞാൻ ഡീറ്റെയിൽസ് താഴെ കൊടുത്തിരിക്കാം. ആദ്യത്തെ അഡ്മിഷന് മാത്രമാണ് ക്ലാസ്സുകൾ കിട്ടുക. മറന്നു പോകരുത്. ബ്ലോക്ക് ചെയ്യൂ ഇപ്പോൾ തന്നെ.